guys, welcome to Shiji's Happy Kitchen. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതും കുറേ കാലം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ക്രിസ്പി ആയിട്ട് ഉള്ളിൽ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. പെട്ടെന്ന് തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനേക്കാൾ മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാമെന്നും അതിലേക്ക് വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു ടേസ്റ്റി ആയ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ചായയുടെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. അപ്പൊ നമ്മൾ മുഴുവനായിട്ടും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഇത്ര ഒരു വലിപ്പത്തിലും ഇത്ര ഒരു തിക്നെസ്സും കൊടുത്തിട്ടാണ് ഞാൻ പരത്തിയെടുത്ത് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്കിത് ഡയറക്റ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ഈ ഗോതമ്പിന്റെ ഈ ഷീറ്റ് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. അത് ആ ക്രിസ്പി ആവുന്ന ടൈം കൊണ്ട് ഉള്ളു കുക്ക് ആയിക്കോളൂ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഈ സ്നാക്ക് ഒട്ടും എണ്ണ കുടിക്കില്ല. വളരെ ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ഗോതമ്പ് വെച്ചിട്ടുള്ള ഈസി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണിത്. കണ്ടോ, വളരെ ക്രിസ്പിയാണ്, കുഞ്ഞു കുഞ്ഞിതായതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.